പിന്നെ അനന്തിന് വേണ്ടി ഞാനൊരു പാട്ട് പാടും. അല്ലെ അനന്ത് പറ. എനിക്കിഷ്ടമുള്ളതാണോ? ഓ പറഞ്ഞോ, ഞാൻ കണ്ടുപിടിക്കണോ? എടാ പോടാ, ചുമ്മാ വെട്ടത്തിലൊരു പാട്ട് പാടും. മഴത്തുള്ളികൾ അങ്ങനെ. മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി. ഞാൻ അനന്തവും കുറെ കാലമായിട്ടുള്ള പരിചയമാണ്. കുറെ കാലമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ് അനന്തന്റെ ഷോവിന് വരാൻ. അനന്തകുട്ടൻ സൂപ്പറാണ്. അദ്ദേഹം ഡയറക്ടർ ആകട്ടെ, സ്ക്രിപ്റ്റ് റൈറ്റർ ആയിക്കോട്ടെ, എല്ലാം ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ തനി വഴിയാണ്. അത് വിടരുത്. വരുന്ന എല്ലാവരും ഇതേ സ്വരത്തിൽ പറയണം, അത്രയും ഗംഭീരമായിരുന്നു. സമയം പോലും അറിഞ്ഞില്ല. ഓരോ കാര്യം കാണുമ്പോഴും ഇങ്ങനെ എക്സൈറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ ആളുടെ ആക്ടിലും പറയാൻ വാക്കുകളില്ല, അത്ര ഗംഭീരമായിരുന്നു. എനിക്ക് ഡിസർവ് എ ലോട്ട് മോർ. ട്രിവാൻഡ്രംകാർക്ക് എല്ലാവർക്കും മറക്കാൻ പറ്റാത്തൊരു ഡേ തന്നതിന് താങ്ക് യു. ഒരു സെക്കൻഡ് പോലും നമ്മുടെ ചിന്തകളെ വേറൊരിടത്തേക്കും ഡൈവേർട്ട് ചെയ്യാൻ സമ്മതിക്കാതെ ഈ സ്റ്റേജിൽ തന്നെ പിടിച്ചു നിർത്തുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക കഴിവാണ്.